ഹലോ, അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. നമുക്കിന്നൊരു കുഞ്ഞ് ഓണസദ്യ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഫസ്റ്റ് നമുക്ക് യെല്ലോയിഷ് കളറുള്ള നാരങ്ങ അച്ചാർ എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിന് നാരങ്ങ കനം കുറച്ച് കട്ട് ചെയ്ത് വെക്കുക. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, 3 വറ്റൽമുളക്, 2 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത്, പിന്നെ കറിവേപ്പില. ഇതിനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് 2-3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം 3 വറ്റൽമുളക് അതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഇതൊന്ന് വഴന്ന് വന്ന ശേഷം വെളുത്തുള്ളി ഇട്ടൊന്ന് വഴറ്റി കൊടുക്കുക. വെളുത്തുള്ളി വഴന്ന് വരുമ്പം ഇതിലേക്ക് നമ്മൾ ചെറുതായി കട്ട് ചെയ്ത് വെച്ച ഇഞ്ചി, അതുപോലെ തന്നെ പച്ചമുളക്, ഇതും കൂടി ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം ഒന്ന് നന്നായി വഴന്ന് വരുമ്പം ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ചെറുനാരങ്ങ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ 1/2 ടേബിൾ സ്പൂണ് ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് 1/3 കപ്പ് വിനീഗർ ആഡ് ചെയ്ത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇതിലേക്ക് ഞാൻ തിളപ്പിച്ചാറിയ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ഒരു 1/3 കപ്പ് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. നാരങ്ങാച്ചാർ റെഡിയായി. അങ്ങനെ നാരങ്ങാച്ചാർ റെഡിയായി. ഇനി മാങ്ങാച്ചാർ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കടുക്, ഉലുവയും കൂടെ ഒന്ന് വറുത്ത് പിടിച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള മാങ്ങ തലേ ദിവസം തന്നെ ഞാൻ കട്ട് ചെയ്ത് വെച്ച് ഉപ്പൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മാങ്ങേൻ്റെ തൊലി കട്ടി ഉണ്ടായതുകൊണ്ട് ഞാൻ തൊലി കളഞ്ഞിട്ടാണ് ഉപ്പൊക്കെ തേച്ച് വെച്ചത്. ഇനിയൊരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കിയെടുക്കുക. പാൻ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഉലുവയും കടുകൊക്കെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വന്നാൽ 1/2 ടേബിൾ സ്പൂൺ കടുകും 1/2 ടേബിൾ സ്പൂൺ ഉലുവയും കൂടെ ഒന്ന് 1/4 ടേബിൾ സ്പൂണും ഉലുവയും കൂടെ ഒന്ന് പൊട്ടിച്ചെടുക്കുക. നിങ്ങൾക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് ഇതൊക്കെ കൂടി ഒന്ന് വഴറ്റി കൊടുക്കുക. അന്നേരം നിങ്ങളെ കയ്യിൽ ഉലുവാപ്പൊടിയും കൂടെ ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണ്ട്. കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട്
3 tablespoon Kashmiri red chili powder ആണ് ഞാൻ ഇട്ടുകൊടുക്കുന്നത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം മുളകുപൊടി ഇട്ടുകൊടുക്കാനേ കരിഞ്ഞു പോകും ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മാങ്ങയും കൂടി ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക എന്നിട്ട് ഫ്ലെയിം ഓൺ ചെയ്യുക നമ്മൾ നേരത്തെ തന്നെ ഉപ്പൊക്കെ തേച്ച് വെച്ചതുകൊണ്ട് മാങ്ങയിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു ഇനി 1/3 കപ്പ് വിനീഗറും കൂടി ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക ഇതെല്ലാം ഒന്ന് നന്നായി തിളച്ച് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക എന്നിട്ട് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച് ഉലുവൻ്റെയും കടുകിൻ്റെയും പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക നന്നായി ഇളക്കി യോജിപ്പിച്ചാൽ നമ്മുടെ മാങ്ങച്ചാറ് ഇവിടെ തയ്യാറായി ഇനിയിപ്പോൾ അടുത്ത് നമുക്ക് പുളിയിഞ്ചി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം ഫസ്റ്റ് സ്റ്റെപ്പ് ശർക്കര മെൽറ്റ് ചെയ്യുക 2 അച്ച് ശർക്കര ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് അതൊന്ന് മെൽറ്റ് ചെയ്തിട്ട് വരാം മെൽറ്റ് ചെയ്യാൻ വെക്കുക അപ്പോഴത്തേക്ക് നമ്മൾ അടുത്ത അടുപ്പിൽ ഒരു ചട്ടിയിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക ഇതിൽ 1/4 കപ്പ് നിറയെ ചെറുതായി ചോപ്പ് ചെയ്ത ഇഞ്ചി ചേർത്ത് വഴറ്റിയെടുക്കുക ഇഞ്ചി നന്നായി വഴന്ന് വരണം ഇഞ്ചിൻ്റെ കളറൊക്കെ ഒന്ന് മാറണം ഇത് ഞാൻ മക്കൾക്ക് വീട്ടിലുണ്ടാക്കി കൊടുക്കുന്ന ഒരു രീതിയാണ് കേട്ടോ പുളിഞ്ചിൻ്റെ ശരിയായ റെസിപ്പി ഇങ്ങനെയൊന്നുമല്ല നമ്മൾ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി അത്രമാത്രം അങ്ങനെ ഇഞ്ചി നന്നായി വഴന്ന് വരുമ്പം ഇതിലേക്ക് 2 ചെറുതായി കട്ട് ചെയ്ത പച്ചമുളകും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക ഇനി ഇതിലേക്ക് 1 2 കറിവേപ്പിലയും കൂടി ചേർക്കുക ഞാൻ നേരത്തെ തന്നെ പുളി കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു ആ പുളി ഒന്ന് നന്നായി പിഴിഞ്ഞെടുത്തിട്ട് ഇതിൽ കുഴിച്ചെടുക്കുക നേരം കൊണ്ട് നമ്മൾ ശർക്കര ഇവിടെ റെഡി ആയിട്ടുണ്ട് ശർക്കരപ്പാനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് മുളക് പൊടിയും 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് തിളക്കണ വരെ വെയിറ്റ് ചെയ്യുക ഇതിലേക്ക് നേരത്തെ നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ച ശർക്കരപ്പാനിയും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുക അങ്ങനെ പുളിഞ്ചി റെഡിയായി ഇനി നമുക്ക് 1/2 വെച്ചിട്ടുള്ള ഇരിശ്ശേരി തയ്യാറാക്കാം അതിന് ഒരു കുക്കറിലേക്ക് 1 കപ്പ് 1/2 ചേർത്ത് കൊടുക്കുക അതിലേക്ക് അല്പം വെള്ളം കൂടി ചേർത്ത് 1/2 ടീസ്പൂണ് മുളക് പൊടിയും 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് 1 വിസില് വരുന്നത് വരെ വേവിച്ചെടുക്കുക ഇനി ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കുക അതിന് 1/2 കപ്പ് തേങ്ങയും 1/4 ടീസ്പൂണ് ചെറിയ ജീരകം കൂടി ചേർത്തിട്ട് ഒന്ന് അരച്ച് റെഡിയാക്കി വെക്കുക അപ്പോഴത്തേക്കും നമ്മുടെ പയർ ഇവിടെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട് ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം മത്തങ്ങ മുറിച്ചതും കൂടെ ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കുക ഇതിലേക്ക് അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക മത്തനും കൂടി വെന്ത് വരുന്ന സമയം ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്കുള്ള താളിപ്പും കൂടി തയ്യാറാക്കിയെടുക്കുക അതിന് 2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക അതിലേക്ക് 1/2 ടീസ്പൂൺ കടുകും കുറച്ച് ഉഴുന്ന് പരിപ്പും പിന്നെ 2 വറ്റൽമുളക് കറിവേപ്പില ചേർത്തൊന്ന് വഴറ്റിയെടുക്കുക ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് തേങ്ങയും കൂടെ ചേർത്തിട്ട് തേങ്ങ നല്ല മുരിഞ്ഞ് വരുന്നത് വരെ ഒന്ന് വറുത്തെടുക്കുക അതാണ് നമ്മുടെ ഇരിശ്ശേരിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇത് റെഡിയായി വരുമ്പോഴത്തേക്ക് നമ്മുടെ മത്തനും അവിടെ റെഡി ആയിട്ടുണ്ടാവും നമ്മൾ
അപ്പം മത്തൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച അരപ്പ് ഒഴിച്ച് കൊടുക്കുക. അരപ്പൊന്ന് തിളച്ച് വരുമ്പോൾ പിന്നെ നമ്മൾ വറവിട്ടതും കൂടി ഒന്ന് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. തേങ്ങ വറുത്ത് ചേർത്ത് കൊടുക്കും, പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ കഴിക്കുമ്പോൾ അതിന് തേങ്ങൻ്റെ വറുത്ത ടേസ്റ്റ് ഇങ്ങനെ മുന്തി നിൽക്കുന്നത് കാണാം. അങ്ങനെ നമ്മളെ എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സാമ്പാർ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. പ്രഷർ കുക്കർ അടുപ്പിൽ വെച്ചിട്ട് ഇതിലേക്ക് ഒരു കപ്പ് സാമ്പാർ പരിപ്പ് ഇട്ട് കൊടുക്കുക. ഇതിനാവശ്യമായ വെള്ളവും പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂണ് മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിലേക്കൊരു വലിയ ഉള്ളി, പിന്നെ ഒരു ചെറിയൊരു കഷ്ണം കായം. ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. നമ്മുടെ പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ സാമ്പാറിലേക്ക് ആവശ്യമായുള്ള പച്ചക്കറികളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ക്യാരറ്റ്, മത്തൻ, മുരിങ്ങക്കായ, ചേന, വെള്ളരി ഇതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് തക്കാളി, മുളക്, പിന്നെ ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി വേവിച്ചെടുക്കുക. ഒരു വിസിൽ വരുന്നതുവരെ വേവിച്ചെടുക്കുക. വെണ്ടയ്ക്ക ഞാൻ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല, അത് വെളിച്ചെണ്ണയിൽ ഒന്ന് ചെറുതായിട്ട് വാട്ടിയെടുത്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ചെറിയ നാരങ്ങ വലിപ്പത്തിലുള്ളൊരു പുളിയും സോക്ക് ചെയ്ത് വെക്കുക. ഇതൊക്കെ തയ്യാറായി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാനും അങ്ങനെ നമ്മുടെ പച്ചക്കറികളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ വഴറ്റി വെച്ച വെണ്ടക്ക ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏറ്റവും തിളപ്പിച്ചെടുക്കുക. പിന്നെ നമ്മൾ സോക്ക് ചെയ്ത് വെച്ച പുളിൻ്റെ വെള്ളം കൂടി ഒന്ന് ഇതിൽ ഒഴിച്ചെടുക്കുക. ഇത് സാമ്പാർ കടുകിടാം. ഇതിന് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും, ചൂടായി വരുമ്പോഴത്തേക്ക് കടുകിടുക, പിന്നെ ഒറ്റൽമുളക്, കറിവേപ്പില ഇടുക. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മൾ സാമ്പാറിന് കുറച്ച് കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മുളകും പൊടി പൊടി ചേർത്തിട്ട് ഇളക്കിയിട്ട് നമ്മൾ സാമ്പാറിൽ കുഴിച്ച് കൊടുക്കുക. പിന്നെ സാമ്പാറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ക്യാബേജ് തോരൻ റെഡിയാക്കാം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ട് കടുക് പൊട്ടി വരുമ്പം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ക്യാബേജ്, ക്യാരറ്റ്, പച്ചമുളക് ഇത് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂണ് ഉപ്പും ഒരു നുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് വേവിച്ചെടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് ചേന ഫ്രൈ ചെയ്യാം. ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ചേന നീളത്തിൽ കട്ട് ചെയ്തിട്ട് മുളക് പൊടിയും ഉപ്പും കൂടെ തേച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ അടപ്രഥമൻ ഉണ്ടാക്കാം. ഞാൻ ആദ്യം അട ഒന്ന് ചൂടുവെള്ളത്തിലിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്.
ഇപ്പോൾ വേറൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് 1 ലിറ്റർ പാൽ ഒഴിച്ച് കൊടുക്കുക. ഇനി പാലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഷുഗറൊന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. ഇതെന്തിനാണെന്ന് വെച്ചാൽ ഞാൻ പ്രഥമന് നമ്മുടെ അടപ്രഥമന് നല്ലൊരു പിങ്ക് കളറാണല്ലോ ഉണ്ടാവുക, ആ കളറൊന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ശരിക്കും ഇങ്ങനെ ഒന്നും അല്ല കേട്ടോ ഉണ്ടാക്കുക, ഉരുളിയിൽ വെച്ചിട്ട് മണിക്കൂർ കണക്കിന് നേരം ഇളക്കി ഇളക്കി യോജിപ്പിച്ചിട്ടാണ് ആ കളറൊക്കെ വരുത്തുക. നമ്മളിപ്പോൾ ഇത് വീട്ടിൽ കഴിക്കാനില്ലെന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങനെ ഉണ്ടാക്കുന്നത്. അങ്ങനെ പാൽ ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മുടെ നേരത്തെ ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന പ്രഥമന് ഇതിൽക്കൊന്ന് ഒഴിച്ച് കൊടുക്കുക. ഷുഗർ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പായസത്തിൽ നിന്ന് കുറച്ച് പാലെടുത്തിട്ട് ഇതിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ഒഴിച്ച് കൊടുക്കുമ്പോൾ തന്നെ നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. ഞാൻ ഇളക്കി കൊടുത്തില്ല, അതുകൊണ്ട് ഷുഗർ ആകെ ഇവിടെ കട്ടിയായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് പതുക്കെ പതുക്കെ ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക ചെയ്തത്. ഇതിലേക്ക് എൻ്റെ കയ്യിൽ കുറച്ച് ടോഫി ഉണ്ടായിരുന്നു, അതും കൂടി ഞാൻ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞാനത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ കാരമലൈസ് ചെയ്ത് വെച്ചത് പായസത്തിൽ കുഴിച്ചുകൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് സെറ്റ് ആകാൻ വേണ്ടിയിട്ട് 10 മിനിറ്റും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഞാൻ കുറുക്കുകാളനും കൂടി ഉണ്ടാക്കിയിരുന്നു കേട്ടോ, അപ്പം അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്, ഇതിൽ കാണിക്കാൻ പറ്റിയില്ല, അത് പിന്നീട് ഒരിക്കൽ ഞാൻ കാണിക്കാം. ഇനിയിപ്പോൾ അടപ്രഥമന് റെഡിയായി, നമുക്ക് രസം ഉണ്ടാക്കാം. ഇതിനു വേണ്ടി ഒരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 5-6 വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ മുഴുവനായിട്ടുള്ള കുരുമുളക് പൊടിച്ചെടുത്തതും ഒന്ന് ചേർത്തിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇത് വഴന്ന് വരുമ്പോൾ അതിലേക്ക് 5-6 കറിവേപ്പിലയും കൂടി ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതൊക്കെ ഒന്ന് ചേർത്ത് വഴറ്റി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ കായത്തിൻ്റെ ഒരു ചെറിയ കഷ്ണം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടി എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് കായത്തിൻ്റെ കഷ്ണം ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 2 തക്കാളി ചേർത്ത്, തക്കാളി ഒന്ന് നന്നായി വെന്തുടങ്ങി വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പുളിവെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അവിയലും തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു, ആ വീഡിയോയും എനിക്കിപ്പോൾ ഇതിൽ ചെയ്യാൻ പറ്റിയിട്ട് ഇടാൻ പറ്റിയിട്ടില്ല. അങ്ങനെ നമ്മുടെ ചെറിയൊരു ഓണസദ്യ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണിച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.